ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ടാറ്റ ഇൻഡിക വിസ്ത ക്വാഡ്രാജെറ്റ് എഞ്ചിനാണ്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിൻ ടൈമിങ് മാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ക്യാമിൻ്റെ മാർക്ക് എവിടെയാണെന്ന് നോക്കാം. ഇവിടെ ആയിട്ട് ഒരു മാർക്കുണ്ട്, സെയിം സ്വിഫ്റ്റിൻ്റെ പോലെ തന്നെ ഇവിടെ ഒരു മാർക്കുണ്ട്. അത് നമുക്ക് ഈ ഒരു എലങ്കിയുടെ ബോൾട്ട് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മാർക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ടും അതേപോലെ ഒരു മാർക്കുണ്ട് ഈ സൈഡിലായിട്ട്. അപ്പോൾ ഈ മാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അത് നമ്മൾ ലോക്ക് ചെയ്യുന്ന ടൂളാണ് ഈ ടൂള് വരുന്നത്. അപ്പോൾ അതിൻ്റെ വെട്ട് ഏതാണെന്ന് നോക്കാം. അതിൻ്റെ ക്യാം ഷാഫ്റ്റിലായിട്ട് ഇവിടെ ഒരു വെട്ട് വരും. ആ വെട്ട് ഇതുമായിട്ട് ലോക്കായിട്ട് നിൽക്കണം. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, അകത്ത് ആ വെട്ട് കാണാനായിട്ട് സാധിക്കും. ഇതാണ് ആ വെട്ട് വരുന്നത്. ഇതിനകത്തോട്ട് കാണുന്ന ആ വെട്ടാണ് ആ ടൂൾ വെച്ചിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് നിർത്തുന്നത്. ഓക്കെ, അതാണ് ഇതിൻ്റെ ക്യാമിൻ്റെ മാർക്ക്. ഇനി നമുക്കിതിൻ്റെ ക്രാങ്കിൻ്റെ മാർക്ക് നോക്കാം. നമുക്കിനി ക്രാങ്കിൻ്റെ മാർക്ക് നോക്കാം. ക്രാങ്കിൻ്റെ മാർക്ക് നോക്കാനായിട്ട് ഈ കാണുന്ന ടർബോയുടെ ഓസ് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ക്രാങ്ക് സെൻസറിൻ്റെ ഭാഗത്തായിട്ടൊരു ഹോള് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ കാണുന്നതാണ് അതിൻ്റെ മാർക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ ഹോള് വരുന്നത്. അവിടെ ഒരു എലങ്കി കയറ്റിയിട്ട്, എലങ്കിയോ ഫ്ലവർ എലങ്കിയോ സാധാ എലങ്കിയോ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്കത് ലോക്ക് ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ക്യാമിൻ്റെ മാർക്ക് ഈ സൈഡിലും ആ സൈഡിലും ഉണ്ട് ക്യാമിൻ്റെ മാർക്ക്. അതേപോലെ തന്നെ ക്രാങ്കിൻ്റെ മാർക്ക് വരുന്നത് ഈ ടർബോയുടെ സൈഡിലായിട്ട് ക്രാങ്ക് ഷാഫ്റ്റ് സെൻസറിൻ്റെ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ടാറ്റ ഇൻഡിക വിസ്ത ക്വാഡ്രാജെറ്റ് എഞ്ചിൻ്റെ ടൈമിംഗ് മാർക്കിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയുടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.